നമസ്കാരം. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന വാഹനം ഉണ്ടല്ലോ, ഇത് 2013 മോഡൽ റെഡ്സാണ്. മാരുതി സുസുക്കിയുടെ റെഡ്സ് സെക്കൻഡ് ഓണർഷിപ്പിലാണ് നിലവിൽ ഈ വാഹനം ഇരിക്കുന്നത്. 1,05,000 കിലോമീറ്റർ വാഹനം ഓടിയിട്ടുണ്ട്. ഡീസലാണ്. AC പവർ സ്റ്റിയറിംഗ് എല്ലാം വരുന്ന LDI സെക്ഷനിൽ വരുന്ന വാഹനമാണ്. യാതൊരുവിധ മേജർ ആക്സിഡൻറ്റ്, ഫ്ലഡ് തുടങ്ങിയ ഒന്നും തന്നെ വാഹനത്തിനില്ല. കാര്യമായ റീപ്ലേസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലാത്ത നല്ല ഒരു വാഹനമാണ്. ഇതിൻ്റെ പുറംഭാഗത്ത് മറ്റു കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ടയർ ഫ്രണ്ടിൽ ഇച്ചിരി കുറവാണ്, പുറകിൽ കുഴപ്പമില്ല. ഇൻറ്റീരിയറിൽ നോക്കുകയാണെങ്കിൽ സീറ്റ് കവർ ഇച്ചിരി പിഞ്ഞി തുടങ്ങിയിട്ടുണ്ട്. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. സീറ്റ് കവർ അതിന് ഉപയോഗിക്കാം, അല്ലെങ്കിൽ മാറ്റുന്നതായിരിക്കും ഒന്നുകൂടി നല്ലത്. വേറെ യാതൊരുവിധ കംപ്ലൈൻറ്റ് എൻജിനോ ബോഡിക്കോ ഒന്നുമില്ല. ഡെൻറ്റിങ്, സ്ക്രാച്ച് പോലെയുള്ള ഒന്നും തന്നെ ഇല്ല. നല്ല ക്വാളിറ്റി വാഹനമാണ്. ഈ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ എന്നെ കിട്ടും. വാഹനത്തിൻ്റെ വിലയും അതുപോലെ ഫിനാൻസ് കാര്യങ്ങളും എല്ലാം നമുക്ക് ഇതിലൂടെ അറിയാൻ പറ്റും. അപ്പോൾ നന്ദി, നമസ്കാരം.